യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 1:18 വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞു പോലെ വെണ്മയുള്ളതായിത്തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും, അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. ദൈവത്തിൽ നിന്നുള്ള പ്രത്യാശയുടെയും ക്ഷമയുടെയും ആ ദൈവത്തോട് വീണ്ടും ചേരുന്നതിൻ്റെയും ഒരു ശക്തമായ സന്ദേശം നൽകുന്ന വചനമാണ് ഇത്. ഈ വാക്യത്തിൽ ദൈവം തൻ്റെ ജനത്തെ തന്നോടൊപ്പം അവരുടെ പാപങ്ങളെ അഭിമുഖീകരിക്കുവാനും അനുരഞ്ജനം തേടുവാനുമുള്ള ഒരു ക്ഷണം നൽകുന്നു. അവരുടെ തെറ്റിൻ്റെ ആഴം എത്രത്തോളമുണ്ട് എങ്കിലും അവരോട് ക്ഷമിക്കുവാനും പൂർണ്ണമായി അവരെ ശുദ്ധീകരിക്കുവാനുമുള്ള തൻ്റെ സന്നദ്ധതയെക്കുറിച്ച് ദൈവം ഉറപ്പ് നൽകുകയാണ്. അവൻ കടും ചുവപ്പിൻ്റെയും രക്തവർണത്തിൻ്റെയും ഒരു ഇമേജറി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. പാപത്തിൻ്റെ ആഴത്തിലുള്ള കറകളെ ഇത് പ്രതിനിധീകരിക്കുന്നു. ശുദ്ധമായ വെള്ളയായി ആ കടും ചുവപ്പിനെ മാറ്റുന്നതായ ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി അവിടെ വിവരിക്കുന്നുണ്ട്. ഇത് പൂർണ്ണമായ ക്ഷമയുടെയും പുതുക്കലിൻ്റെയും പ്രതീകമാണ്. ഈ വാക്യം ദൈവകൃപയുടെ മാറ്റമില്ലാത്ത സ്വഭാവത്തെയും അവൻ്റെ ജനത്തെ വീണ്ടും അവനോട് ചേർക്കുവാനുള്ള അവൻ്റെ ആഗ്രഹത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അത് അവൻ്റെ സ്നേഹവും അനുകമ്പയും നിറഞ്ഞ സ്വഭാവവും അതുപോലെ തന്നെ ഏറ്റവും പാപികളും തകർന്നതുമായ വ്യക്തികളെപ്പോലും വീണ്ടെടുക്കുവാനുള്ള അവൻ്റെ ശക്തിയും വെളിപ്പെടുത്തുന്നു. യെശയ്യാവ് 1:18 സന്ദേശം ഇന്ന് നമുക്കും ബാധകമാണ്. നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പാണെങ്കിലും ദൈവം പാപമോചനവും ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരവും വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാം കുറ്റബോധത്താൽ ഭാരപ്പെടുകയോ നമ്മുടെ മുൻകാല തെറ്റുകളിൽ ചങ്ങലയിടുകയോ ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. പകരം അവൻ തൻ്റെ കൈ നീട്ടുന്നു. അവൻ്റെ അടുക്കൽ വരുവാനും നമ്മുടെ പാപങ്ങളേറ്റു പറയുവാനും അവൻ്റെ പരിവർത്തനാത്മക കൃപ അനുഭവിക്കുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നു. യേശുക്രിസ്തുവിലുള്ള ത്യാഗത്തിലൂടെ നമുക്ക് പാപമോചനം കണ്ടെത്തുവാനും നമ്മെ തന്നെ കഴുകി വൃത്തിയാക്കുവാനും നമുക്ക് സാധിക്കും. യെശയ്യാവ് 1:18 ഈ ക്ഷണം കൃതജ്ഞതയോടും നന്ദിയോടും വിനയത്തോടും കൂടി നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യത്തിലും ക്ഷമയുടെ ശക്തിയിലും വിശ്വസിച്ച് പശ്ചാത്താപമുള്ള ഹൃദയത്തോടെ നമുക്ക് ദൈവത്തെ സമീപിക്കാം. അവൻ്റെ കൃപ അനുഭവിക്കുമ്പോൾ അതേ ക്ഷമയും കൃപയും മറ്റുള്ളവർക്ക് നൽകുകയും ലോകത്തിൽ അനുരഞ്ജനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളായി നമുക്ക് നമ്മെ മാറ്റുകയും ചെയ്യാം.